ഹലോ എല്ലാവർക്കും ഏവിയൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളുടെ നാട്ടിലിപ്പോൾ ചക്കയൊക്കെ എല്ലാ സ്ഥലങ്ങളിലും കിട്ടും. അപ്പോൾ ചക്ക കിട്ടുന്ന സമയത്ത് നമുക്ക് അടിപൊളിയായിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്, ചക്കപ്പൊരി. അപ്പോൾ ദാ ഞാനിവിടെ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ഈ ചക്കപ്പൊരി ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. മൈദ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷെ നമ്മുടെ ഹെൽത്തിന് ഇപ്പം മൈദ അത്ര നല്ലതല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഗോതമ്പ് പൊടി ഉപയോഗിച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചക്കപ്പൊരി എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് രണ്ട് രീതിയിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, ചക്ക അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം, ചക്ക അരക്കാതെയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കിയെടുക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മളിന്ന് ചക്കപ്പൊരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ നല്ല വരിക്ക ചക്ക, നല്ല പഴുത്ത ചക്ക, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ. അപ്പം ഞാൻ കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാം. അപ്പം ഞാനൊരു 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ 1 teaspoon പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഈ ചക്ക ഇത്തിരിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ 1 teaspoon പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് 1/4 spoon മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ 3/4 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതൊന്ന് മുക്കി പൊരിക്കാൻ പാകത്തിന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പം ഞാൻ സാധാരണ വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ ചക്ക അരച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ചക്ക അരച്ചെടുക്കുന്ന സമയത്ത് വെള്ളം കൂടി പോവാതെ ശ്രദ്ധിക്കണം. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇപ്പോൾ ഗോതമ്പൊടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് വെള്ളം വേണ്ടി വരും. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അതെ, അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിൽ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഓരോ ചക്കകളായി എടുത്തിട്ട് ഇതുപോലെ നമുക്കങ്ങ് മുക്കിയിട്ട് ഈ തിളച്ച എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. ഞാനൊരു 4 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഇതിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്, നമുക്കിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് നന്നായിട്ട് പൊങ്ങി വരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സോഡാപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കേണ്ടിയിട്ട് സോഡാപ്പൊടിയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല, സിമ്പിളായിട്ടങ്ങ് ഉണ്ടാക്കിയെടുക്കുവാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വശം കൂടെ ഫ്രൈ ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഗോൾഡൻ കളറ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത്രയും ക്രിസ്പി ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇത്രയും കണ്ടില്ലേ ശബ്ദം കേൾക്കുന്നത്, ഇതുപോലെ ക്രിസ്പി ആവുന്ന വരെ ഫ്രൈ ചെയ്തിട്ട് വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഇതാ നമ്മൾ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല, എന്നിട്ട് പോലും നമ്മുടെ ചക്ക നല്ല ക്രിസ്പി ആയിട്ട് നല്ല പൊങ്ങി വന്നത് കണ്ടോ. അപ്പോൾ നല്ല ചക്ക നോക്കി എടുക്കണം, ഇട്ട് കൊടുക്കാം. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വേണ്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.